നമസ്കാരം. എല്ലാവരും പറയുന്നുണ്ട് ജൈവകൃഷിയിലേക്ക് ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു, ജൈവകൃഷിക്ക് വേണ്ടി ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ശരിക്കും എന്താണ് ജൈവകൃഷി? നിങ്ങളോട് ജൈവകൃഷി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും പറയുക? അപ്പൊ ജൈവകൃഷിയെ കുറിച്ച് വളരെ വ്യത്യസ്തമായ ഒരു അഭിപ്രായങ്ങളൊക്കെ ധാരാളം ആൾക്കാർക്കുണ്ടല്ലേ. അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ ഒരു സീരീസ് ആരംഭിക്കുകയാണ്. ജൈവകൃഷി എന്താണ്, എന്തൊക്കെയാണ് അതിന്റെ പാരാമീറ്റേഴ്സ്, എങ്ങനെയൊക്കെ ജൈവകൃഷി ചെയ്യാം, അതോടൊപ്പം എന്തൊക്കെയാണ് ഒരു ചെടിക്ക് വേണ്ട മൂലകങ്ങൾ, അതിൽ ഓരോന്നിന്റെയും കുറവ് നമുക്ക് എങ്ങനെ മനസ്സിലാകും, അതിന് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പറ്റും, ഏതൊക്കെ ടൈപ്പ് വളങ്ങളാണുള്ളത്, അത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അങ്ങനെ ഒരു നീണ്ട എപ്പിസോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വിലയേറിയ അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് അതിനകത്തുള്ള എക്സ്പീരിയൻസുകളും നിങ്ങളുടെ അറിവുകളൊക്കെ താഴെ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളുടെ നോളജ് എല്ലാ ആളുകളിലേക്കും എത്തുക. അങ്ങനെ നമുക്ക് ശരിക്കും കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വീഡിയോ സീരീസ് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ ആദ്യത്തെ ടോപ്പിക്ക് എന്താണ് ജൈവകൃഷി? ജൈവകൃഷി എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്തായിരിക്കും? കുറച്ച് ചാണകം, കുറച്ച് പച്ചില വളം, ഇതൊക്കെ ചേർത്ത് കുറച്ചൊരു പുകയില കഷായം, ഇതൊക്കെ ചേർത്തിട്ടുള്ള കൃഷിയാണ് ജൈവകൃഷി എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരിക എന്നല്ലേ. പക്ഷെ ഇതൊക്കെയാണോ ജൈവകൃഷി? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യ കൃഷിയായിരുന്നു അല്ലെ. ഈ പാരമ്പര്യ കൃഷിയിൽ ആദ്യം നമ്മുടെ കൃഷി തുടങ്ങിയത് തന്നെ കാട്ടിലായിരുന്നു. കാട്ടില് വേട്ടയാടി നടന്നിരുന്ന മനുഷ്യൻ ഓരോ വനഭൂമി തീയിട്ട് നശിപ്പിച്ച് അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അവിടുത്തെ വിളവ് കുറഞ്ഞപ്പോൾ മറ്റൊരു സ്ഥലം തീയിട്ട് നശിപ്പിച്ച് അങ്ങോട്ട് കൃഷി മാറ്റാൻ തുടങ്ങി. ഇങ്ങനെ മാറി മാറി കൃഷി ചെയ്തുകൊണ്ടിരുന്നതിന് ഷിഫ്റ്റിംഗ് അഗ്രികൾച്ചർ അല്ലെങ്കിൽ പുനഃകൃഷി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷം മനുഷ്യൻ നദീതടങ്ങളിൽ വന്ന് താമസം ഉറപ്പിച്ചു, അവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അപ്പൊ കന്നുകാലികളെയും മറ്റു മൃഗങ്ങളെയൊക്കെ ഇണക്കി വളർത്താനായിട്ട് തുടങ്ങി. ആ സമയത്ത് കന്നുകാലിയുടെ വേസ്റ്റും പച്ചിലകളും ഒക്കെ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചു. അതിനെയാണ് കൃഷിയുടെ രണ്ടാം യുഗം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിൽ വിളവ് കുറഞ്ഞു വന്നപ്പോഴാണ്, ആളുകൾക്ക് വേണ്ടത്ര പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ വന്നപ്പോഴാണ് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടായത്. അങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്ന കെമിക്കൽ രാസവളങ്ങളും രാസകീടനാശിനികളും ഹൈബ്രിഡ് വിത്തുകളും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഒരു വലിയ ഹരിത വിപ്ലവം ഉണ്ടായത്. അപ്പൊ അതാണ് ഇന്ന് കാണുന്ന ഈ മൂന്നാം യുഗ കൃഷി എന്ന് പറയുന്ന ഈ സിസ്റ്റത്തിൽ നമ്മൾ വന്നു നിൽക്കുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ വായു മലിനമായി, വെള്ളം മലിനമായി, കംപ്ലീറ്റ് ഫുഡ് ഉൾപ്പെടെ എല്ലാം മലിനമാണ്, എല്ലാത്തിലും വിഷമാണ് അല്ലെ. അപ്പൊ എന്തായാലും ഈ സിസ്റ്റത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പൊ പുതിയൊരു കൃഷി രീതി വേണം. ഒരിക്കലും നമുക്ക് ഈ പാരമ്പര്യ കൃഷി അല്ലെങ്കിൽ പരമ്പരാഗത കൃഷിയിലേക്ക് തിരിച്ചു പോകാനായിട്ട് പറ്റില്ല. ചാണകമോ അല്ലെങ്കിൽ ഗോമൂത്രമോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പാരമ്പര്യ കൃഷിയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ പോപ്പുലേഷൻ കൂടി ഇത്രയും അധികം ആളുകളെ തീറ്റിപ്പോറ്റാനുള്ള അത്രയും ഭക്ഷണം നമുക്ക് ഉത്പാദിപ്പിച്ചേ പറ്റുള്ളൂ. പക്ഷെ പ്രകൃതിയെ നശിപ്പിക്കാൻ പാടില്ല, പ്രകൃതിയിൽ വിഷം കലർത്താൻ പാടില്ല, മണ്ണിൽ വിഷം കലർത്താൻ പാടില്ല, ഭക്ഷണത്തിലും വിഷം കലർത്താൻ പാടില്ല. അങ്ങനെ ഒരു പുതിയ യുഗ കൃഷി വേണം. ശരിക്കും എക്കോളജി എന്ന് പറയുന്ന സയൻസിനെ അധിഷ്ഠിതമായിട്ടുള്ള പുതുയുഗ കൃഷിയുടെ പേരാണ് ജൈവകൃഷി എന്ന് പറയുന്നത്. ഇതൊരിക്കലും പച്ചച്ചാണകം ഉപയോഗിക്കലോ അല്ലെങ്കിൽ ഗോമൂത്രം ഉപയോഗിക്കലോ പുകയില കഷായം ഉപയോഗിക്കലോ ഇതല്ല. ഒരു ചെടിക്ക് 17 മൂലകങ്ങൾ വേണം. ഈ 17 മൂലകങ്ങൾ നമുക്ക് മണ്ണിലേക്ക് കൊടുക്കണം. അതെങ്ങനെ കൊടുക്കണം? പ്രകൃതിയെയോ മണ്ണിനെയോ ചെടിയെയോ അതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളെയോ വിഷലിപ്തമാക്കാത്ത രീതിയിൽ നമുക്ക് ഇത്രയും ഈ 17 മൂലകങ്ങളും കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കണം. ആ സിസ്റ്റത്തിനെയാണ് എക്കോളജിയുടെ ബേസിൽ പറയുന്ന ജൈവകൃഷി എന്ന് പറയുന്നത്. അപ്പൊ ഈ എക്കോളജിയെ ബേസ് ചെയ്തിട്ടുള്ള ജൈവകൃഷിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് നമ്മൾ സാധാരണ പഠിക്കുന്ന പോലെയല്ല, വളരെ സിമ്പിൾ ആണ്. ഇതില് എക്കോളജി പറയുന്നത് ഒരു ചെടി നമ്മൾ നട്ട് വളർത്തണമെങ്കിൽ നമ്മൾ നടുന്നത് വാഴയായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കപ്പയായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതെങ്ങനെ കൃഷി ചെയ്യണമെന്ന് പ്രകൃതിയെ നോക്കി പഠിക്കണം എന്നാണ്. എങ്ങനെയാണ് പ്രകൃതിയെ നോക്കി പഠിക്കേണ്ടത്? ആ വിള എവിടെയാണോ സ്വാഭാവികമായിട്ട് വളരുന്നത് അവിടെ ചെന്നിട്ട് ആ ചെടിക്ക് എന്തൊക്കെയാണ് ആ സ്വാഭാവിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത്, ആ മണ്ണിൽ എന്തൊക്കെ ന്യൂട്രീഷൻ ആണ് ഉള്ളത്, അവിടുത്തെ മഴ എങ്ങനെയാണ്, അവിടുത്തെ വെയിൽ എങ്ങനെയാണ്, അവിടുത്തെ മണ്ണിന്റെ pH എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു വിളയും നമ്മുടെ സ്ഥലത്ത് വളരെ നന്നായിട്ട് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ സാധാരണ നമ്മൾ കൃഷിയിൽ എന്താ ചെയ്യുക? നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഇപ്പം തെങ്ങ് കൃഷിയാണെന്ന് വിചാരിക്കുക. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ ഒരു 100 തെങ്ങുണ്ട്. അതിലൊരു 10 തെങ്ങിന് കേട് വന്നാൽ ഒരു കൃഷി ഓഫീസറെയോ അല്ലെങ്കിൽ കൃഷി വിദഗ്ധനെയോ പോയി കണ്ടിട്ട് ഈ 10 തെങ്ങുകൾക്ക് എന്തുകൊണ്ട് കേട് വന്നു എന്ന് ചോദിക്കും അല്ലെ. പക്ഷെ അതേ തോട്ടത്തിൽ തന്നെ വർഷങ്ങളായിട്ട് യാതൊരു കേടുമില്ലാതെ നല്ല കായ്ഫലം തരുന്ന തെങ്ങുണ്ടാവും. എപ്പോഴെങ്കിലും ആ തെങ്ങിന്റെ ചുവട്ടിൽ ചെന്നിട്ട് ആ തെങ്ങിന്റെ ചുവട്ടിലെ മണ്ണിന്റെ pH എത്രയാണ്, അതിൽ എത്രയൊക്കെ ന്യൂട്രീഷൻ ഉണ്ട്, എത്ര കാർബൺ ഉണ്ട്, എത്ര pH ഉണ്ട്, ആ ചെടിക്ക് എന്തൊക്കെ വളങ്ങളാണ് ആ ഭാഗത്ത് കിട്ടുന്നത്, അവിടെ എത്ര വെയിൽ കിട്ടുന്നുണ്ട്, എത്ര മഴ, എത്ര വെള്ളം കിട്ടുന്നുണ്ട്, ഇത് നമ്മൾ പഠിക്കാറുണ്ടോ? ശരിക്കും ഒരു തെങ്ങ് നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ തെങ്ങിന്റെ ചുവട്ടിൽ എന്താണോ അവസ്ഥ, അതേ അവസ്ഥ ആ തെങ്ങും തോപ്പിലെ മറ്റെല്ലാ തെങ്ങിന്റെയും ചുവട്ടിൽ കൊടുക്കാൻ സാധിച്ചാലോ? എല്ലാ തെങ്ങും അതുപോലെ കായ്ക്കും അല്ലെ. അപ്പൊ അതാണ് ജൈവകൃഷി പഠിപ്പിക്കുന്നത്. ഒരു തെങ്ങ് അല്ലെങ്കിൽ ഏതൊരു ചെടിയും പ്രകൃതിയിൽ എവിടെയാണോ ഏറ്റവും നന്നായിട്ട് വളരുന്നത് അവിടെ ചെല്ലുക, അതിനെക്കുറിച്ച് പഠിക്കുക, ആ മണ്ണെടുത്തോണ്ട് വരിക, അതിനെ ടെസ്റ്റ് ചെയ്യുക, അതിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് പഠിച്ചിട്ട് അത് നമ്മുടെ മണ്ണിൽ കൊടുത്താൽ നമ്മുടെ മണ്ണിലും അതുപോലെ തന്നെ കൃഷി വിളയും. ഉദാഹരണമായിട്ട് ഇപ്പൊ
പോമഗ്രാനൈറ്റിനെ സംബന്ധിച്ചിടത്തോളം പോമഗ്രാനൈറ്റ് നമ്മൾ കഴിക്കുന്നതിനാണ് നമുക്ക് രക്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ, ശരീരത്തിൽ ബ്ലഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോമഗ്രാനൈറ്റിൽ അയണിന്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് രക്തം കിട്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് പോമഗ്രാനൈറ്റിൽ അയണിന്റെ കണ്ടന്റ് ഉണ്ടെങ്കിൽ പോമഗ്രാനൈറ്റ് വളരുന്ന പോമഗ്രാനൈറ്റ് അഥവാ മാതളം നാരങ്ങ അത് വളരുന്ന മണ്ണിൽ എന്തുണ്ടാവണം? ഇരുമ്പുണ്ടാവണം. അപ്പൊ നമ്മൾ മാതളം വളർത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണ് ഏറ്റവും നന്നായിട്ട് മാതളം വളരുന്നത് എന്ന് കണ്ടുപിടിക്കുക, അവിടുത്തെ മണ്ണ് എടുത്തുകൊണ്ട് വരിക, ലാബിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യുക. അതിൽ ഏതൊക്കെ ന്യൂട്രീഷണൽ ഫാക്ട് ഉണ്ട്, ഏതൊക്കെ മൈക്രോബ്സ് ഉണ്ട്, അവിടുത്തെ pH എത്രയാണ്, അത് നമ്മുടെ മണ്ണിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ, അതിന് അനുസൃതമായിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ സാധിച്ചാൽ നമുക്ക് പോമഗ്രാനൈറ്റ് വളർത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കറിവേപ്പിന് ധാരാളം ഇരുമ്പിന്റെ അംശം വേണം, കാരണം കറിവേപ്പിൽ ധാരാളം ഇരുമ്പുണ്ട്. അപ്പൊ കറിവേപ്പ് വളർത്തുന്ന സ്ഥലത്ത് നമ്മൾ ധാരാളമായിട്ട് ഇരുമ്പ് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചി കൃഷിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് മഗ്നീഷ്യമാണ്. കാരണം ഈ നമുക്ക് ശരീരത്തിന് വേദന വന്നു കഴിഞ്ഞാൽ ഇഞ്ചി ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് വേദന മാറും. അത് മഗ്നീഷ്യം ചെല്ലുന്നതുകൊണ്ടാണ്. അപ്പൊ ഇഞ്ചിക്കുള്ളിലുള്ളത് മഗ്നീഷ്യം ആണെങ്കിൽ ഇഞ്ചി വളരുന്ന മണ്ണിൽ എന്തായിരിക്കും സ്വാഭാവികമായിട്ടും കൊടുക്കേണ്ടത്? മഗ്നീഷ്യം ആയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഡോളമൈറ്റ് ഇഞ്ചിക്ക് ധാരാളമായിട്ട് കൊടുത്താൽ ഇഞ്ചി വളരെ കാര്യമായിട്ട് വിളയും എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ഇതേപോലെ ഓരോ വിളകളെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മുന്തിരി കൃഷി ചെയ്യുന്നു അല്ലെങ്കിൽ മാവ് കൃഷി ചെയ്യുന്നു, എവിടെയാണ് ഏറ്റവും നന്നായിട്ട് മാവ് വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് നോക്കുക, അവിടുത്തെ മണ്ണെടുക്കുക, ലാബിൽ ടെസ്റ്റ് ചെയ്യുക, അതേ മൂലകങ്ങൾ കിട്ടുന്ന രീതിയിലുള്ള വളങ്ങൾ കൊടുക്കുക, അതേ മൈക്രോബിനെ നമ്മൾ ഈ മണ്ണിൽ കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ തെങ്ങ് കൃഷിയെ കുറിച്ച് ഞങ്ങൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ഓർഗാനിക് ഫാമിങ്ങിന്റെ ഡിപ്ലോമ കോഴ്സ് പഠിക്കുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞൊരു കാര്യം, ലക്ഷദ്വീപിൽ പോയിട്ട് വേണം തെങ്ങ് കൃഷിയെ കുറിച്ച് പഠിക്കാൻ. കാരണം ലക്ഷദ്വീപിലാണ് ധാരാളമായിട്ട് തെങ്ങ് ഒരു കാട്ടുവൃക്ഷം പോലെ സ്വാഭാവികമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് നമ്മൾ പഠിച്ചപ്പോൾ അവിടുത്തെ മണ്ണിന്റെ pH 8.5 ആണ്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, തെങ്ങ് കൃഷിക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ട pH എന്ന് പറയുന്നത് 8.5 ആണ്. അതേപോലെ തന്നെ കടൽ തീരങ്ങളിലാണ് തെങ്ങ് ധാരാളമായിട്ട് വളരുന്നത്. അതുകൊണ്ട് തന്നെ തെങ്ങിന് സ്വാഭാവികമായിട്ട് ധാരാളം ഉപ്പ് കിട്ടും. അപ്പൊ തെങ്ങ് നമ്മൾ എവിടെ വെച്ചാലും ഇതുപോലെ ഉപ്പും മണ്ണിലേക്ക് കൊടുക്കണം. അത് ഏത് മലമുകളിൽ വെച്ചാലും ഒരു വർഷം 2 കിലോ ഉപ്പ് നമ്മൾ മണ്ണിലേക്ക് കൊടുക്കണം. അപ്പൊ ഈ രീതിയിൽ പ്രകൃതിയെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ വിളയും എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പഠിക്കാനായിട്ട് പറ്റും. അപ്പോൾ ജൈവ കൃഷിയുടെ ആദ്യ പാഠം തന്നെ പ്രകൃതിയെ ഒബ്സർവ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലൊരു മാവായിക്കോട്ടെ, തെങ്ങായിക്കോട്ടെ, കവുങ്ങായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. അപ്പൊ നിങ്ങളുടെ കൃഷിയിടത്തിൽ ഒരുപാട് തെങ്ങുകൾക്ക് രോഗം ഉണ്ടാവും, കവുങ്ങുകൾക്ക് രോഗം ഉണ്ടാവും. പക്ഷെ രോഗമില്ലാതെ, ആ രോഗമുള്ള തോട്ടത്തിൽ പോലും രോഗമില്ലാതെ ഒരു ചെടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചെടിയുടെ ചുവട്ടിൽ എന്താണ് ഉള്ളത് അതിനെക്കുറിച്ച് പഠിക്കുക, അത് ബാക്കിയുള്ള ചെടികൾക്ക് കൊടുക്കുക. ഇങ്ങനെയാണ് ജൈവ കൃഷിയിൽ ഓരോ വളങ്ങൾ കണ്ടുപിടിക്കുന്നത്, ഓരോ കൃഷി രീതികൾ കണ്ടുപിടിക്കുന്നത്, ഓരോ മൈക്രോബുകളെ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇതാണ്. ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ ബേസിക്കലി 17 മൂലകങ്ങളെയും നമുക്ക് മണ്ണിൽ കൊടുക്കണം. ആ മണ്ണിൽ കൊടുക്കുന്നത് പ്രകൃതിക്കോ ജീവികൾക്കോ ദോഷം വരാത്ത രീതിയിലായിരിക്കണം, പ്രകൃതി ദത്തമായിട്ടുള്ള രീതിയിലായിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഫാമിംഗ് അല്ലെങ്കിൽ ഒന്നും കൊടുക്കാത്ത കൃഷി എന്നല്ല, എല്ലാം കൊടുക്കണം. പക്ഷെ ആ കൊടുക്കുന്നത് പ്രകൃതിക്കോ ചെടികൾക്കോ യാതൊന്നിനും ദോഷം വരുന്ന രീതിയിലാവരുത്. അത് പ്രകൃതി എങ്ങനെയാണോ ചെയ്യുന്നത് അത് നോക്കി പഠിച്ചിട്ട് അതേ രീതിയിൽ നമ്മൾ കോപ്പി ചെയ്യുക. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ പറയാൻ പോകുന്നത് ജൈവ കൃഷിയുടെ 7 അടിസ്ഥാന ഘടകങ്ങൾ, 7 പില്ലേഴ്സ് ഏതൊക്കെയാണ്. ജൈവകൃഷി ചെയ്യണമെങ്കിൽ ഈ അടിസ്ഥാനമായിട്ടുള്ള 7 കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പൊ അടുത്ത വീഡിയോ ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നതാണ്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമന്റ് ചെയ്യുക. കൃഷിയെ സ്നേഹിക്കുന്ന ആളുകൾക്കും കൃഷിക്കാർക്കും എല്ലാം ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഇവിടെ പറയുന്നു, ബൈ.